ഹലോ എവ്രി വൺ. ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്തോളൂ കേട്ടോ. ഇതിൽ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ സിലബസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എക്സാം എന്ന് പറയുന്നത് ഒരു സയൻസ് ബേസ്ഡ് PSC എക്സാമാണ്. ഇതിലെ സിലബസിൽ ആദ്യം വരുന്നത് ഫിസിക്സ് ആണ്. ഫണ്ടമെൻ്റൽ യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻറ്റ്, മോഷൻ അലോങ് ഈ സ്ട്രെയിറ്റ് ലൈൻ, അങ്ങനെ തുടങ്ങി +1ലെയും +2ലെയും എല്ലാ ഫിസിക്സിലെ ചാപ്റ്റേഴ്സും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ ചാപ്റ്ററിനും നമുക്ക് ഓരോ മാർക്ക് വീതേ ഉള്ളൂ. ഇപ്പോൾ യൂണിറ്റ്സ് ആൻഡ് മെഷർമെൻ്റ് ആയാലും മോഷൻ അലോങ് ഈ സ്ട്രെയിറ്റ് ലൈൻ ആയാലും ഒക്കെ ഒരുപാട് പഠിക്കാനുള്ള ചാപ്റ്റേഴ്സാണ്. പക്ഷേ നമുക്കിതിൽ കുറച്ച് ടോപ്പിക്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ സിലബസിൽ. ഒരു വാസ്റ്റ് ഏരിയ സിലബസ് തന്നെയാണ് ഇത്. പക്ഷേ ജനറൽ PSC നോക്കുന്നവർക്ക് ഇത് നോക്കുന്നത് കുറച്ച് പാടായിരിക്കും. സയൻസ് BSc മാത്രം ബേസ് ചെയ്ത് നോക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ ആണെന്നാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിലെ ഫിസിക്സിലെ +1ലെയും +2ലെയും NCERTയിലെ ചാപ്റ്റേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സിലബസിൽ വന്നിട്ടുള്ളത്. ഇതിലെ ഏതൊക്കെ ടോപ്പിക്സാണ് നമ്മൾ കവർ ചെയ്യേണ്ടതെന്നും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഡുവൽ നേച്ചർ ഓഫ് മാറ്റർ, ആറ്റോമിക് ന്യൂക്ലിയസ്, സെമി കണ്ടക്ടേഴ്സ്, അതിനൊക്കെ പഠിക്കേണ്ട ടോപ്പിക്സ് കുറവാണ്. പക്ഷേ ഈച്ച് ചാപ്റ്റർ ഹാവിങ് ഓൺലി 1 മാർക്ക്. ദെൻ കെമിസ്ട്രി സെയിം ആസ് +1 ആൻഡ് +2. സ്ട്രക്ചർ ഓഫ് ആറ്റം മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്. എല്ലാ ചാപ്റ്റേഴ്സും ഉണ്ട്. സ്ട്രക്ചർ ഓഫ് ആറ്റം, കെമിക്കൽ ബോണ്ടിങ്, തെർമോഡൈനാമിക്സ്, ഇക്വിലിബ്രിയം, അത്യാവശ്യം ടോപ്പിക്സ് കെമിസ്ട്രിയിൽ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഗാനിക് കെമിസ്ട്രി, സൊല്യൂഷൻ, കെമിക്കൽ ബോണ്ടിങ്, ആൽക്കഹോൾ ആൻഡ് ഫീനോൾ. അപ്പോൾ എനിക്ക് ഫിസിക്സ് കമ്പയർ ചെയ്യുമ്പോൾ കെമിസ്ട്രി കുറച്ചും കൂടി ടോപ്പിക്സ് ഇൻക്ലൂഡഡ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചാപ്റ്ററിൽ നിന്നുള്ള വെയിറ്റേജും കൂടുതലാണ്. അപ്പോൾ ആൽക്കഹോൾ ആൻഡ് ഫീനോളിൽ നിന്ന് 3 മാർക്കുണ്ട്. പിന്നെ ബയോമോളിക്യൂൾസിൽ നിന്ന് 4 മാർക്കുണ്ട്. അപ്പോൾ ചാപ്റ്ററിൻ്റെ ലെങ്ത്തിനനുസരിച്ച് വെയിറ്റേജും ഉണ്ട്. ഫിസിക്സിൽ കുറച്ച് ടോപ്പിക് ഉള്ളെങ്കിൽ ഓരോ ചാപ്റ്ററിൽ നിന്നും ഓരോ മാർക്ക് വീതമാണ് ഉള്ളത്. ഇനി ബോട്ടണിയും സുവോളജിയും കൂടി 20 മാർക്കിനാണ്. അതുപോലെ ബോട്ടണിയിലെ ഒരുവിധം എല്ലാ ചാപ്റ്റേഴ്സും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. 14 ചാപ്റ്റേഴ്സ്, എല്ലാ ചാപ്റ്റേഴ്സും ഉണ്ട്. നിങ്ങൾക്കറിയാം ഫിസിയോളജിയിലെ ഫോട്ടോസിന്തസിസ്, റെസ്പിറേഷനൊക്കെ എത്ര വലിയ ചാപ്റ്റേഴ്സാണ്. അതിന്ന് 2 മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സോ സുവോളജി അതേപോലെ തന്നെ എല്ലാ ചാപ്റ്റേഴ്സും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. വെയിറ്റേജ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. 1 മാർക്ക്, 2 മാർക്ക്. ചാപ്റ്റർ ലാസ്റ്റ് ഹ്യൂമൻ റെസ്പിറേഷൻ എന്ന് പറഞ്ഞാൽ മുഴുവൻ ബോഡി ഫ്ലൂയിഡ്, എക്സ്ക്രീറ്ററി, അതെല്ലാം വരുന്നതിനും കൂടി 3 മാർക്കാണ്. പിന്നെ മാത്സിൽ സെറ്റ്സ് 4 മാർക്ക്, പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ 1 മാർക്ക്, ഡിഫറൻഷ്യബിലിറ്റിക്ക് 3 മാർക്ക്, അങ്ങനെ അതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെറ്റ്സിൽ ട്രിഗ്നോമെട്രി എന്ന് പറഞ്ഞ പോർഷന് ഒഴിവാക്കിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു ഉപകാരമായി തോന്നിയത്. പിന്നെ ഡയറി സയൻസ്, അത് നമ്മൾ സാധാരണ സയൻസിൽ പഠിക്കാത്ത ഒരു സംഭവമാണ്, എന്നാലും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണിത്. അപ്പോൾ ഞാൻ ഈ എക്സാമിന് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഫിസിക്സ് 20 മാർക്ക്, കെമിസ്ട്രി 20 മാർക്ക്, ബയോളജിയും 20 മാർക്കിനാണ്, മാത്സും 20 മാർക്കിന്, ഡയറി സയൻസും 20 മാർക്കിന്. അപ്പോൾ നമ്മൾ സയൻസ് പഠിച്ചവരാണ്, നമുക്ക് ഡിഗ്രി ഉള്ളവരാണ്. +2ൽ നമ്മൾ ഈ ഭാഗങ്ങളൊക്കെ കവർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ നന്നായി പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഇതിൽ ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ സയൻസ് ബേസ്ഡ് ഉള്ളവരാരും ഈ എക്സാം മിസ് ചെയ്യേണ്ട. ഇതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ ഈ ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.